Indian രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ കാലാവധി അടുത്ത മാസത്തോടെ തീരുകയാണ്. ജൂലൈ 18-ന് പുതിയ പ്രസിഡന്റ് ഉണ്ടാവണം. ആരാണ് അടുത്ത ഇന്ത്യൻ രാഷ്ട്രപതി എന്ന കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ബിജെപിയിലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തും ഒരുപോലെ നടക്കുകയാണ്. ഒരു പേരും ഇതുവരെ വ്യക്തമായി വന്നിട്ടില്ല. പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി നമ്മുടെ ശരത് പവാറിൻ്റെ പേര് മുന്നോട്ട് വച്ചുവെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് ആ സ്ഥാനം വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ബി ജെ പി ആണ് ശരിക്ക് പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാൻ സാധ്യതയുള്ള ഏക രാഷ്ട്രീയ കക്ഷി ഇന്ന് ഇന്ത്യയിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം രാംനാഥ് കോവിന്ദിനെയും അവർ അങ്ങനെയാണ് ജയിപ്പിച്ചെടുത്തത്. ഇത്തവണ രാംനാഥ് കോവിന്ദിന് ഒരു ചാൻസ് കൂടി കൊടുക്കണം എന്നുള്ള നിർദ്ദേശം ചില കോണുകളിൽ നിന്നുണ്ടായി എങ്കിലും ബി ജെ പി അതിന് വശമ്പതരായില്ല. അവർ പറഞ്ഞത് പുതിയ ആളുകൾ വരട്ടെ എന്നുള്ളതാണ്. അത് വളരെ നല്ല കാര്യമാണ്. പുതിയ ആളുകൾ വരണം, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ഒരു കാര്യവും ഇല്ല. പക്ഷേ ഇതുവരെ അവരും ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ചിട്ടില്ല. അവർ അവർക്ക് പിന്നെ അതിനുള്ള പിന്നെ കാലതാമസമൊന്നും ആവശ്യമില്ല. അവർ തീരുമാനിക്കും, അദ്ദേഹം മോഡി തീരുമാനിക്കും, അത് അവരെ അനുസരിക്കും, അങ്ങനെ ഉള്ളൂ. പക്ഷേ പ്രതിപക്ഷം ഇതിനിടയ്ക്ക് ഒരു കളി കളിച്ചു നോക്കി. മമതാ ബാനർജി എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും വിളിച്ചുകൂട്ടി ഒരു എൽ ഡി എഫിൻ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള ഒരു ആഗ്രഹത്തോടെ ഒരു മീറ്റിംഗ് ഡൽഹിയിൽ വിളിച്ചുകൂട്ടി. കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ കക്ഷികളും അതിനകത്ത് അറ്റൻഡ് ചെയ്തു. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു മാത്രം അതിൽ ഒരു എതിർശബ്ദം പുറപ്പെടുവിച്ചു. അദ്ദേഹം പറഞ്ഞു ഈ കോൺഗ്രസ് ഉള്ളിടത്ത് ഞങ്ങളില്ല എന്ന് പറഞ്ഞു. കാരണം കോൺഗ്രസ്സിനെ വിശ്വസിക്കാനാവില്ല, കോൺഗ്രസ് ഏത് സമയവും എങ്ങനെയും മറിഞ്ഞും മാറിയും പോവും. അതുകൊണ്ട് കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന ഒരു കക്ഷിയോ അല്ലെങ്കിൽ കോൺഗ്രസ് നിൽക്കുന്ന ഒരു സ്ഥാനത്തോ ഞങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിക്ക് ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു മത്സരത്തിന് നിർത്താൻ ആള് ഇല്ല എന്നുള്ളതാണ് വരാൻ പോകുന്നത്. അതേസമയം ഒരു എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവുകയും ചെയ്യും. അത് കോൺഗ്രസ്സേതര കക്ഷികൾ തീരുമാനിക്കുന്നിടത്തായിരിക്കും അതുണ്ടാവുക. ഇപ്പോൾ ഡി എം കെയും കോൺഗ്രസിനെ അനുകൂലിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ചെറിയൊരു ആശയക്കുഴപ്പവും ഇല്ലാതില്ല. എന്തായാലും ഒരു കാര്യം ക്ലിയറാണ്, ബി ജെ പി ഒരാളിനെ നിശ്ചയിക്കും. അവർ അടുത്ത തവണ വീണ്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രസിഡന്റാകും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. കാരണം ഇപ്പം തന്നെ അവർക്ക് കുറച്ച് വോട്ടിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ അതിനുള്ള തന്ത്രപ്പാടെല്ലാം അവർക്കറിയാം. അവർ അതിൻ്റെ കരിനീക്കങ്ങൾ രാജ്യസഭ ഇലക്ഷനിൽ തന്നെ അവർ കാണിച്ചു തുടങ്ങി. പല സ്ഥലങ്ങളിലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മറ്റുള്ളവരെ അസഹിപ്പിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ രാജ്യസഭയിലേക്ക് എത്തിച്ചു. അതാണ് അവരുടെ ഒരു നേട്ടം. അങ്ങനെ വോട്ടിൻ്റെ സംഖ്യ അവർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ അവർ ചില കക്ഷികളെ കൂടി പിന്നെ നോട്ടൗട്ട് വച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ അവർ പ്രസിഡന്റ് ഇലക്ഷൻ സുഖമായി ജയിക്കത്തക്ക തരത്തിലുള്ള ഒരു കംഫർട്ടബിൾ മെജോറിറ്റി അവർ ഉണ്ടാക്കി കഴിഞ്ഞുവെന്നും അത് താമസിയാതെ അത് പുറത്ത് വരുമെന്നാണ് ഇന്ന് ഡൽഹിയിൽ നിന്ന് വരുന്ന വാർത്തകൾ. അതിനു പുറമെ വേറൊരു വാർത്തയും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ഗോവയിലെ 10 MLA ബി ജെ പി കക്ഷിയിലെടുത്തു എന്നാണ്. അവർ ഉടൻ തന്നെ ബി ജെ പിയിലേക്ക് വരും. ആ 10 പേരുടെ വോട്ട് കൂടി പ്രസിഡന്റ് ഇലക്ഷന് കിട്ടിയാൽ അപ്പോൾ വോട്ടിൻ്റെ എണ്ണം കൂടും. അതാണ് അത്. ഗോവയിലെ MLAമാരെ ഭീഷണിപ്പെടുത്തിയോ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഭീഷണിപ്പെടുത്തിയെന്നാണ് കോൺഗ്രസിൻ്റെ ഒരു വ്യക്തത പറയുന്നത്. അതേസമയം കോൺഗ്രസിൻ്റെ MLAമാർ അവർ സ്വമേധയാ പോകുന്നുവെന്നും വാർത്തയുണ്ട്. ഈ 10 MLAമാർക്കും ഗോവയിൽ വൻകിട വ്യവസായ സ്ഥാപനങ്ങളോ ഹോട്ടലുകളോ ഒക്കെ നടത്തുന്നവരാണ് ഈ 10 MLAമാരും. ഈ മറുകണ്ഠം ചാടാൻ നോക്കി നിൽക്കുന്ന 10 MLAമാരും വൻകിട ബിസിനസ്സുകാരാണ്. അപ്പോൾ അവരുടെ ബിസിനസ്സിനെ തകർത്ത് കളയും എന്ന് BJP കേന്ദ്രങ്ങൾ ഭീഷണിപ്പെടുത്തി എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി അവരെ ഇല്ലാതാക്കി കളയും എന്നുള്ളത് വന്നപ്പോഴാണ് അവർ സുരക്ഷയ്ക്ക് അവർ BJPയിലേക്ക് മാറുന്നു എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്തായിരുന്നാലും 10 കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോകും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ BJP ആണെങ്കിൽ ശരി നിൽക്കൂ, ഒരല്പം കൂടി ക്ഷമിക്കൂ എന്നാണ് BJPക്കാർ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്ക് ആ എണ്ണം തയ്ക്കണം. ആ എണ്ണം തയ്ക്കാൻ ഇവർ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് പ്രശ്നം.
Present election, Avisha Mula, Watergill, Sureshi the Mayo, Ile, Enoladana, Abrakan. I'm going to Sureshi the Mayangil, E. BJ, P. Kivarambo, the MLA Mare. Present election, Karijan to Madi, Inyo to Kunduriga, Enoladi, BJ Pilundai to Alengil, Ipola, the Ravara Manisarich, Matija Kadaka Shilde, Woody, support Woody, Jury Padanatan, BJ Pide, BJ Pilatana, Uri Sanar the Irigim, Indian Data of the I. Variga.